നമസ്കാരം. നമ്മൾ 2 ദിവസമായിട്ട് ലൈബ്രറിയിലെ ക്ലാസിഫിക്കേഷനെ കുറിച്ചിട്ടാണ് പഠിക്കുന്നത്. നമ്മുടെ ലൈബ്രറിയിൽ പുസ്തകം, നമ്മുടെ ലൈബ്രറിമാരുടെ ഒരു ധർമ്മമാണ് പുസ്തകം ഏറ്റവും പെട്ടെന്ന് ലൈബ്രറിയിൽ വരുന്ന ഇൻഫർമേഷൻ, ലൈബ്രറിയിൽ ചോദിച്ചു വരുന്ന ഇൻഫർമേഷൻ നമുക്ക് വായനക്കാർക്ക് എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുള്ള പല സർവീസുകളിൽ ഒന്നാണ് ക്ലാസിഫിക്കേഷൻ, 2 കാറ്റലോഗ്. അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞ ദിവസങ്ങളിൽ. ക്ലാസിഫിക്കേഷൻ എന്ന് പറഞ്ഞാൽ പല പദ്ധതികളാണ്. പദ്ധതികൾ അനുസരിച്ചാണ് നമ്മൾ ഒരു ലൈബ്രറിയിൽ ക്ലാസിഫിക്കേഷൻ ചെയ്യുക. നമ്മൾ പഠിക്കുന്ന പദ്ധതി DDC ആണ്, ഡ്യൂയിഡ് ഡെസിമൽ ക്ലാസിഫിക്കേഷൻ. അത് എങ്ങനെ വന്നു, അല്ലെ ആഹാര സംഭാവന, അതൊക്കെ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിരുന്നു. അതിൽ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ DDC പ്രകാരം ലൈബ്രറിയിലെ പുസ്തകങ്ങളെ അല്ലെ സബ്ജക്റ്റുകളെ 10 മുഖ്യ വർഗ്ഗങ്ങളായിട്ടാണ് തരംതിരിച്ചിട്ടുള്ളത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞു, നിങ്ങളോട് കൈപുസ്തകം നോക്കാനും ഞാൻ പറഞ്ഞിട്ടുണ്ട്. 00 മുതൽ 900 വരെയാണ് നമ്മുടെ കൈപുസ്തകത്തിൽ അല്ലെങ്കിൽ നമ്മുടെ DDC പ്രകാരം ബുക്കിനെ 10 മുഖ്യ വർഗ്ഗങ്ങളായിട്ട് തരംതിരിച്ചത്. 00 മുതൽ 900. 00 എന്ന് പറഞ്ഞാൽ ജനറാലിറ്റി, പൊതുഗ്രന്ഥങ്ങൾ, നമ്മുടെ GK പരമായ പുസ്തകങ്ങൾ, മത്സരപരീക്ഷയുടെ ചോദ്യോത്തരങ്ങൾ, കമ്പ്യൂട്ടർ സയൻസ്, ലൈബ്രറി സയൻസ്, ഇതൊക്കെ അതിൽ വരും. നിങ്ങൾ വായിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ട് നിങ്ങൾ വായിച്ചിട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ ആൾക്കാർക്ക് അത് നോക്കി തന്നെ ചെയ്താലേ മനസ്സിലാവും. പിന്നെ 100 തത്വചിന്ത, മനഃശാസ്ത്രം, ഹിപ്നോട്ടിസം, ഇങ്ങനത്തെ പുസ്തകങ്ങളിൽ അതിലാണ് വരാം. പിന്നെ 500 ശാസ്ത്രം, അങ്ങനെ. അപ്പം നമ്മൾ പിന്നെ കൈപുസ്തകം നോക്കി കുറേ നമ്പേഴ്സ് കാണുമ്പോൾ കുറേ കൺഫ്യൂഷൻ ആകും. അപ്പോൾ നമ്മൾ മൈന്യൂട്ട് ക്ലാസിഫിക്കേഷൻ വേണ്ട എന്ന് പറയുന്നുണ്ട്. വേണ്ടെന്നല്ല, ചെയ്യുന്നവർക്ക് ചെയ്യാം. ഇത് കുറേ നമ്പേഴ്സിൽ എന്താ ചെയ്യാൻ. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയാം, 600 സാങ്കേതിക ശാസ്ത്രമാണ്. അതിൽ എൻജിനീയറിങ്, അക്കൗണ്ടിങ്, മെഡിസിൻ, അങ്ങനെ പലതും വരുന്നുണ്ട്. മെഡിസിൻ തന്നെ രോഗങ്ങൾക്ക് ഒരു നമ്പർ ഉണ്ട്. അതിൽ രോഗങ്ങളിൽ പോയാൽ പനി, ജലദോഷം, ഓരോന്നിനും ഓരോ നമ്പർ ഉണ്ട്. അത് നിങ്ങൾക്ക് എല്ലാ രോഗത്തിനും കൂടി രോഗങ്ങൾ എന്നൊരു നമ്പർ മാത്രം വെച്ചാലും മതി. ഓരോ നമ്പർ വെക്കണം എന്നില്ല. എന്ന് വെച്ച് ചെയ്യുന്നവർക്ക് ചെയ്യാം. ഞാൻ ഇന്നലെ പറഞ്ഞു, സാഹിത്യം എടുത്തു കഴിഞ്ഞാൽ തുള്ളൽ അല്ലേ, ഇപ്പോൾ ഒരു വിവർത്തനം ചെയ്തു വരുന്നവർക്ക് അങ്ങനെ ചെയ്യാം. പിന്നെ നോവൽ, മലയാളം നോവൽ എന്നുള്ള രീതിയിൽ 813 അങ്ങനെ ചെയ്താൽ അത് മതി. അപ്പോൾ നമ്മൾ മെയിൻ സബ്ജക്റ്റ് മാത്രം വെച്ചാൽ പോലെ, മെയിനും കുറച്ച് മൈന്യൂട്ട് ചെയ്യണമെന്നില്ല. അതാ പറഞ്ഞു വന്നത്. പിന്നെ ക്ലാസിഫിക്കേഷൻ ചെയ്യുമ്പോൾ ഒരിക്കലും ടൈറ്റിൽ വെച്ച് പുസ്തകത്തെ വർഗീകരിക്കാൻ ശ്രമിക്കാൻ പാടില്ല. ടൈറ്റിൽ വെച്ചിട്ട് ഞാൻ പല ക്ലാസ്സിലും പറഞ്ഞതാണ്. ടൈറ്റിൽ വെച്ചിട്ട് ഒരിക്കലും നമ്മൾ പുസ്തകത്തിനെ ക്ലാസിഫിക്കേഷൻ ചെയ്യാൻ പാടില്ല എന്ന് പറയുന്നതിൻ്റെ കാരണം, നമ്മൾ ടൈറ്റിൽ കൊണ്ട് നമുക്ക് പുസ്തകം എന്താണെന്നൊന്നും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കാൻ കഴിയില്ല. കാരണം ടൈറ്റിൽ എന്ന് പറയുന്നത് പുസ്തകത്തിന് അത് വെച്ചിട്ട് ഇൻഡെക്സിലേക്കാണ് പോകുന്നത്. ഇൻഡെക്സിലാകുമ്പോൾ പുസ്തകത്തിൻ്റെ ടൈറ്റിൽ ഇൻഡെക്സ് നമുക്ക് ടൈറ്റിൽ വെച്ചിട്ട് ഒരു ഹിൻഡ് മാത്രമാണ് പുസ്തകത്തിൻ്റെ നമ്പേഴ്സിൻ്റെ, അല്ലാതെ പുസ്തകത്തിൻ്റെ കറക്റ്റ് നമ്പർ ആവണം അല്ല. അപ്പോൾ നമ്മൾ ഇൻഡെക്സ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പോൾ ഹിൻഡ് തരും. ഇപ്പോൾ സൈക്കോളജി എന്ന് പറയുന്ന ഒരു പുസ്തകത്തിൻ്റെ നമ്പർ നമ്മൾ നോക്കിയാൽ അതിലുണ്ടാവും, ഇൻഡെക്സിലുണ്ടാവും. അപ്പോൾ ഡയറക്റ്റ് നമുക്ക് കൈപുസ്തകത്തിൽ ഇൻഡെക്സ് നിന്ന് സബ്ജക്റ്റ് നമ്പറിലേക്ക് പോയിട്ട് എടുക്കാൻ സാധിക്കും. അതേ സ്ഥിതിക്ക് അത് റോങ് ഇൻഫർമേഷൻ എന്നല്ല, അത് പല ഹിൻഡുകൾ തരുന്നതാണ്. ഇപ്പോൾ സൈക്കോളജി ഓഫ് ഡിക്ഷണറി ആണെങ്കിൽ ഡിക്ഷണറി നോക്കിയാൽ ഡിക്ഷണറിൻ്റെ നമ്പറേ തരും. അതിലെന്താ പറയുന്നതെന്ന് പറയാൻ കഴിയില്ല. അതിപ്പോൾ സൈക്കോളജി സബ്ജക്റ്റാണ് നമ്പർ. ഉദാഹരണം പറയാൻ, ഞാൻ പഴയ ആൾക്കാർക്ക് അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ് പുതിയ ആൾക്കാർക്ക് പറഞ്ഞു തരുന്നതാണ്. കാരണം ഒരാൾ ഈ പരിശീലനമൊക്കെ കഴിഞ്ഞപ്പോൾ ഒരാൾ വിളിച്ചിട്ട് ചോദിച്ചു, പടവാളിൻ്റെ നമ്പർ എത്രയാണ്. പടവാൾ എന്ന് പറയുന്നൊരു സാധനം, പിന്നെ ആ പുസ്തകത്തിൻ്റെ ആമുഖം കാണാതെ എനിക്ക് നമ്പർ പറഞ്ഞു കൊടുക്കാൻ കഴിയില്ല. ചിലപ്പോൾ അത് ജീവചരിത്രമാവാം, അല്ലെങ്കിൽ ചിലപ്പോൾ അത് എന്താ പറയുക, അപ്പോൾ ലേഖനാവാം, പഠനമാവാം, എന്തുമാവാം, ഒരാളെ കഥയാവാം. അപ്പോൾ പടവാളിൻ്റെ നമ്പർ എത്രയെന്ന് ചോദിച്ചാൽ പറയാൻ കഴിയില്ല. നമ്മളത് ടൈറ്റിൽ വെച്ചിട്ട് ഒരിക്കലും പുസ്തകം വർഗീകരിക്കാൻ പാടില്ല. ചിലപ്പോൾ 2 സബ്ജക്റ്റ് വരുന്ന ടൈറ്റിലൊക്കെ ഉണ്ടാവും. സൈക്കോളജി, വിദ്യാഭ്യാസം, അല്ലെങ്കിൽ വിദ്യാഭ്യാസത്തിൻ്റെ സൈക്കോളജി. ആ പുസ്തകം നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോൾ സൈക്കോളജിയെ കുറിച്ചിട്ടായിരിക്കും പറയുക. അപ്പോൾ ടൈറ്റിൽ നോക്കിയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ പുസ്തകം ആമുഖമൊന്നും നോക്കാം. ചിലപ്പോൾ 2 സബ്ജക്റ്റിന് ഒരുപോലെ പ്രാധാന്യം കൊടുക്കുന്ന പുസ്തകമാകാം, സൈക്കോളജിക്കും വിദ്യാഭ്യാസത്തിനും. അപ്പം നമ്മൾ ലൈബ്രറീൻ്റെ സ്വഭാവം, അതായത് ലൈബ്രറിയിൽ നമ്മൾ ഏത് സബ്ജക്റ്റാണ് കൂടുതലായിട്ട് പോകുന്നത്. ഇപ്പോൾ ഈ വിദ്യാഭ്യാസം എന്ന് പറഞ്ഞൊരു കോർണർ ഉണ്ടായിട്ട് അവിടെ ആരും പുസ്തകം എടുക്കുന്നില്ല. അതേ സ്ഥിതിക്ക് സൈക്കോളജിയിൽ കുറേ ആൾ റെഫർ ചെയ്യാൻ വരുന്നുണ്ട്, ആ പുസ്തകം അവിടെ വെക്കുന്നതാണ് നല്ലത്. കാരണം ഈ 2 സബ്ജക്റ്റിനും പ്രാധാന്യമുണ്ട്. അപ്പോൾ റീഡേഴ്സിന് എത്തുന്ന രീതിയിൽ. അപ്പോൾ നമ്മളൊരിക്കലും ടൈറ്റിൽ വെച്ചിട്ട് പുസ്തകം വർഗീകരിക്കാൻ പാടില്ല.
പിന്നെ പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ലൈബ്രറിയിൽ കൈപുസ്തകം നോക്കിയപ്പോൾ നിങ്ങൾക്ക് ലേഖനത്തിൻ്റെ നമ്പർ കിട്ടിയായിരിക്കും. ലേഖനങ്ങളുടെ നമ്പർ 814 അതായത് സാഹിത്യ ലേഖനങ്ങളാണ് അത് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സാഹിത്യത്തിൽ വരുന്ന ലേഖനങ്ങളാണ് അതിൽ വെക്കേണ്ടത്. പല ലൈബ്രറികളിലും ഞാൻ പോയപ്പോൾ കാണാനിടയായതെന്ന് വെച്ചാൽ പല സബ്ജക്റ്റുകളെ ലേഖനം കൊണ്ടുപോയിട്ട് അതിൽ വെക്കുന്നുണ്ട്. ഇപ്പോൾ പരിഷത്തിൻ്റെ തന്നെ ബഹിരാകാശത്തിനെ കുറിച്ചുള്ള ഒരു ലേഖനമാണ്. അപ്പോൾ അത് സാഹിത്യ ലേഖനങ്ങളിലാണ് വെക്കുന്നത് കൊണ്ടുപോയിട്ട്. സാഹിത്യത്തിന് വെക്കാനുള്ള നമ്പേഴ്സാണ് അത്, സാഹിത്യ ലേഖനങ്ങൾക്ക് മാത്രം. ഇപ്പോൾ ഒരാളിപ്പം ബഹിരാകാശത്തിനെ കുറിച്ചിട്ട് പുസ്തകം ഉണ്ടോയെന്ന് വെച്ചാൽ നിങ്ങൾ നേരെ ശാസ്ത്രത്തിലാണ് പോവുക. 520 പോവുക ജ്യോതിശാസ്ത്രം. അപ്പോൾ അത് ബഹിരാകാശത്തിനെ കുറിച്ച് പഠിക്കുന്നതാണ്. അപ്പോൾ അതിലുണ്ടാവില്ല. അപ്പോൾ പുസ്തകം അത് വിചാരിക്കുന്ന രീതിയിൽ കിട്ടില്ല. അപ്പോൾ ഒരിക്കലും സാഹിത്യ ലേഖനങ്ങളിൽ കൊണ്ടുപോയി മറ്റ് സബ്ജക്റ്റുകളുള്ള ലേഖനങ്ങൾ വെക്കാൻ വഴിയില്ല. അത് ശ്രദ്ധിക്കണം. പിന്നെ സാഹിത്യത്തിൽ പറയാനുള്ളത് മറ്റു തരത്തിലുള്ള രചനകൾ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നമ്പറുണ്ട്. ഇപ്പോൾ സബ്ജക്റ്റ് മനസ്സിലാവാത്ത പല പുസ്തകങ്ങളും അതിലേക്ക് വെക്കുന്ന ഒരു പ്രവണതയാണ് കാണുന്നത്. കാരണം അത് ഉദ്ദേശിക്കുന്നത് സാഹിത്യ രൂപങ്ങളിലുള്ള മറ്റു തരത്തിൽ, അത് വളരെ റെയർ ബുക്സ് ആയിരിക്കും. അങ്ങനെ ഉണ്ടാവില്ല. ലേഖനമോ കഥയോ കവിതയോ പഠനങ്ങളോ നിരൂപണമോ നോവൽ ഇങ്ങനെയൊക്കെ ഉണ്ടാവുക. അപ്പോൾ ഇതാണ് വർഗീകരണത്തിനെ കുറിച്ച് പറയാനുള്ളത്. നമ്പേഴ്സ് നമ്മൾ യൂസ് ചെയ്യും. ഇപ്പോൾ നിങ്ങൾക്ക് ഇനി കൈപുസ്തകം നോക്കി ചെയ്തു വരുമ്പോൾ മനസ്സിലാവും. നമ്പേഴ്സ് ചെയ്യുമ്പോൾ ഇൻഡെക്സ് മാത്രം യൂസ് ചെയ്യാറ്, ടൈറ്റിൽ വെച്ച് യൂസ് ചെയ്യാറ്, അങ്ങനെ കാര്യങ്ങൾ. ഇനി നമുക്ക് ബുക്ക് നമ്പർ എന്താണെന്ന് പറയാം. കോൾ നമ്പറിൽ വർഗീകരണ നമ്പറാണ് നമ്മളിപ്പം പഠിച്ചത്. ഇനി ബുക്ക് നമ്പർ എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇനി നമുക്ക് ബുക്ക് നമ്പർ എന്താണെന്ന് പഠിക്കല്ലേ. വർഗീകരണ നമ്പർ നമ്മൾ പഠിച്ചു, നമ്മൾ സബ്ജക്റ്റ് വെച്ചിട്ട് കിട്ടുന്നത്, അതിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിച്ചു. ഇനി ബുക്ക് നമ്പർ എന്ന് പറഞ്ഞാൽ ബുക്ക് നമ്പർ ഈസ് ഈക്വൽ ടു ഗ്രന്ഥകർത്താവിൻ്റെ ആദ്യത്തെ 3 ലെറ്റേഴ്സ് പ്ലസ് ടൈറ്റിലിൻ്റെ ഫസ്റ്റ് ലെറ്റർ. ഇപ്പോൾ ആരാണോ ഓതർ അവരെ ആദ്യത്തെ 3 ലെറ്ററാണ് എടുക്കുക. പിന്നെ ടൈറ്റിലിൻ്റെ ഫസ്റ്റ് ലെറ്ററാണ് എടുക്കുക ഒരു പുസ്തകത്തിനെ സംബന്ധിച്ചിടത്തോളം. അതിൽ തന്നെ കുറേ റൂൾസ് ഉണ്ട് നമുക്ക്. റൂൾസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രന്ഥകർത്താവിനെ സെലക്ട് ചെയ്യുമ്പോഴുള്ള കുറേ റൂൾസ്. അതായത് നമ്മൾ ടൈറ്റിൽ ഓതർ പേരെടുക്കും. ഇപ്പോൾ എൻ്റെ കയ്യിലുള്ളത് ഇന്ദുലേഖ എന്ന് പറഞ്ഞ ഒരു നോവലാണ്. അതിൻ്റെ ഇത് കണ്ടു. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവിടെയാണ് നമ്മൾ ഇതാക്കുക, ലേബിൾ ചെയ്യുക. നമ്മൾ വർഗീകരണ നമ്പർ ബുക്ക് നമ്പറൊക്കെ ഒട്ടിക്കുന്നത് ഇവിടെയാണ്. അതിനൊരു റൂളുണ്ട്. നമ്മൾ ചെയ്യുന്ന ലൈബ്രറിയൻ്റെ തമ്പിൻ്റെ എൻഡ് ഭാഗം, ഇപ്പോൾ നമ്മൾ ഈ തമ്പാണെങ്കിൽ അത് എൻഡ് ചെയ്യുന്ന ഭാഗം കണ്ടോ, ഇത് എൻ്റെ എൻഡ് ചെയ്യുന്ന ഭാഗമാണ് ഇവിടെയാണ് ഒട്ടിക്കുക. പിന്നെ ഈ വർഗീകരണ നമ്പറും ബുക്ക് നമ്പറൊന്നും ഞാൻ ആദ്യത്തെ ക്ലാസ്സിൽ തന്നെ പറഞ്ഞു. പറഞ്ഞ സ്റ്റോക്ക് നമ്പർ ചെയ്യേണ്ട എല്ലാ സ്ഥലങ്ങളിലും കൊടുക്കണമെന്നില്ല. പിന്നെ ഈ ഫ്രണ്ട് ഇവിടെ ഒട്ടിക്കുക. പിന്നെ ഇവിടെ ബാർകോഡ്, അത് സോഫ്റ്റ്വെയർ ചെയ്യുമ്പോൾ നമ്മൾ ചെയ്യുന്നതാണ്. അപ്പോൾ ചന്തുമേനോൻ്റെ 3 ലെറ്റർ CHA/I ഇതേ ഉള്ളൂ, ഇന്ദുലേഖൻ്റെ I. അതാണ് ബുക്ക് നമ്പർ. ഓതറെ 3 ലെറ്റർ പ്ലസ് ഗ്രന്ഥകർത്താവിൻ്റെ 3 ലെറ്റർ പ്ലസ് ടൈറ്റിലിൻ്റെ ഫസ്റ്റ് ലെറ്റർ. പുതിയ ആൾക്കാരോടാണ് ബുക്ക് നമ്പർ എന്ന് പറഞ്ഞാൽ ഓതറെ 3 ലെറ്റർ പ്ലസ് ഗ്രന്ഥകർത്താവിൻ്റെ ആദ്യത്തെ അക്ഷരം. അതിൽ കുറേ റൂൾസ് ഉണ്ട്. ഇനി നമുക്കത് നോക്കാം. റൂൾസ് എന്താണ്? നമ്മൾ ടൈറ്റിൽ എടുക്കുമ്പോഴും അല്ലെങ്കിൽ ഓതറെ സെലക്ട് ചെയ്യുമ്പോഴും നമ്മൾ 3 ലെറ്റർ എടുക്കുമ്പോൾ അതിനെല്ലാം കുറേ റൂളുണ്ട്. അതെന്താണെന്ന് പഠിക്കാം. അപ്പോൾ നമ്മൾ ഓതേഴ്സിനെ സെലക്ട് ചെയ്യുമ്പോഴുള്ള റൂൾസ്, അല്ലെ ഓതർ എടുക്കുമ്പോഴുള്ള റൂൾ പറയാം. ഇപ്പോൾ ഞാൻ പറഞ്ഞു CHA/I ഇന്ദുലേഖ ചന്തുമേനോൻ്റെ CHA. അപ്പോൾ CHA എന്നുള്ളത് ചന്തുമേനോ CH എടുത്തിട്ടില്ലല്ലോ. അപ്പോൾ അതാണ് പറയാൻ പോകുന്നത്. നമ്മൾ സൗത്ത് ഇന്ത്യൻ ഓതേഴ്സ് ആണെങ്കിൽ സൗത്ത് ഇന്ത്യൻ ഓതറെ പേരെടുക്കുമ്പോൾ ആ സൗത്ത് ഇന്ത്യൻ ഓതറിൻ്റെ ആദ്യത്തെ 3 ലെറ്റർ എടുക്കണം. CHA അതാണ് അതിൻ്റെ റൂള്. സൗത്ത് ഇന്ത്യൻ ഓതേഴ്സിൻ്റെ ഇനീഷ്യല്, ജാതിപ്പേര്, സ്ഥലപ്പേര്, പ്രൊഫഷൻ നെയിം, ഇങ്ങനത്തെ പേരുകളെല്ലാം മാറ്റി നിർത്തിയിട്ട് ഒറിജിനൽ നെയിം പേരെന്താ അതാണ് സൗത്ത് ഇന്ത്യൻ ഓതർ കേസിൽ വരിക. ഇപ്പോൾ ക്യാപ്റ്റൻ ലക്ഷ്മി ആണെങ്കിൽ ലക്ഷ്മി എന്നുള്ള ഇതാണ് എടുക്കുക. ഇപ്പോൾ ചന്തുമേനോ അതങ്ങ് മാറിയില്ല. പിന്നെ ഫേമസ് ആയിട്ടുള്ള ഓതേഴ്സിനെ അതുപോലെ എടുക്കുക. ഉദാഹരണം തകഴി ശിവശങ്കര പിള്ളി ആണെങ്കിൽ തകഴിൻ്റെ THA എടുക്കുക, SIV എടുക്കണ്ട. കാരണം അറിയപ്പെടുന്നത് THA അല്ലേ. ശിവശങ്കര പിള്ളയിൽ വെക്കുന്നതിലൊന്നുമില്ല, പക്ഷേ ഫേമസ് ആയിട്ടുള്ള ഓതേഴ്സിനെ അതുപോലെ എടുക്കാം.
3 ലെറ്റർ ആയതുകൊണ്ട് ഇപ്പോൾ MT വാസുദേവൻ നായരാണെങ്കിൽ VS തന്നെ നോക്കണം, MTV അങ്ങനെ കൊടുക്കില്ല. പിന്നെ പുറത്തുള്ള ഓതേഴ്സാണ്, നോർത്ത് ഇന്ത്യൻ അല്ലെങ്കിൽ ഫോറിൻ ഓതേഴ്സ് ആണെങ്കിൽ പേര് തിരിച്ചിടും. അതായത് വില്യം ഷേക്സ്പിയർ ആണെങ്കിൽ ഷേക്സ്പിയർ, വില്യം, ആ രീതിയിലാണ് നമ്മൾ ഓതേഴ്സിന് എടുക്കുക. SHAWIL എടുക്കുന്നില്ല. വില്യം ഷേക്സ്പിയറിൻ്റെ ഷേക്സ്പിയർ, വില്യം. ലേഡീസിൻ്റെ കേസിൽ പേര് തിരിച്ചിടൊന്നുമില്ല. പേര് കറക്റ്റ് നെയിം എന്താ അതുപോലെ എടുക്കും. ഇപ്പോൾ ഉദാഹരണത്തിന് മേരി ഫ്രാൻസിസ് എന്നുള്ള പേരാണെങ്കിൽ, ഓതർ പേരാണെങ്കിൽ നമ്മൾ മേരി ഫ്രാൻസിസ്, മേരിയാണെന്ന് എടുക്കും, ഫ്രാൻസിസ് എടുക്കില്ല. കാരണം അധികം ലേഡീസിൻ്റെ കേസിൽ അച്ഛൻ്റെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ പേര് വരും. അപ്പോൾ അതോറിറ്റി അവർക്ക് പോകും. അതുകൊണ്ട് പേര് ലേഡീസിൻ്റെ കേസിൽ എവിടെയാണ് നോർത്ത് സൗത്ത് അങ്ങനെയൊന്നുമില്ല, എല്ലായിടത്തും കറക്റ്റ് നെയിം എന്താ അതുപോലെ എടുക്കുക ചെയ്യുക. ബാക്കി സൗത്ത് ഇന്ത്യൻ ആണെങ്കിൽ ഇപ്പോൾ ഞാൻ പറഞ്ഞു എല്ലാ പേരും മാറ്റി നിർത്തിയിട്ട് എടുക്കണം. പിന്നെ ഫേമസ് ആയിട്ടുള്ള ഓതേഴ്സ്, ഇപ്പോൾ മുഹമ്മദ് ബഷീർ എന്നുള്ളൊരു പേര് മുഹമ്മദിലും വെക്കാം ബഷീറിലും വെക്കാം, പക്ഷേ ഒരു ലൈബ്രറിയിൽ തന്നെ 2 പേരിലും വെക്കാറ് ഒരിതിലും. പിന്നെ ഓതർ ഇല്ലാത്ത കേസുള്ള പുസ്തകങ്ങളുണ്ട്. അപ്പോൾ എഡിറ്റർ നെയിമാണ് നമ്മൾ കൊടുക്കുക. എഡിറ്റർ 3 ലെറ്ററാണ് കൊടുക്കും. അപ്പോൾ ഓതർ ഇല്ലാത്തപ്പോൾ എഡിറ്റർ ഇല്ലാത്തപ്പോൾ പബ്ലിഷർ ഇല്ലാത്തപ്പോൾ അങ്ങനെ ഉണ്ടാവില്ല. ഓതർ അല്ലെങ്കിൽ എഡിറ്റർ 3 ലെറ്റർ, അല്ലെങ്കിൽ പബ്ലിഷർ. നമ്മൾ ഓതേഴ്സിൻ്റെ 3 ലെറ്റർ, എഡിറ്റർ. അധിക ചിൽഡ്രൻസ് ലിറ്ററേച്ചറിലും ഉണ്ടാവും മാംഗോ പബ്ലിക്കേഷൻ, എഡിറ്ററും ഉണ്ടാവില്ല, ഓതറും ഉണ്ടാവില്ല. അപ്പോൾ പബ്ലിക്കേഷൻ MAN ആ രീതിയിലാണ് നമ്മൾ എടുക്കുക. ഇനിയിപ്പോൾ അങ്ങോട്ട് നമുക്ക് നോക്കുമ്പോൾ ഒരു 2-3 ഓതേഴ്സ് ഉണ്ടെങ്കിൽ ഫസ്റ്റ് ഓതർക്കാണ് നമ്മളെ അതോറിറ്റി. അപ്പോൾ ഫസ്റ്റ് ഓതറെ 3 ലെറ്റർ എടുക്കും. ഇനിയിപ്പോൾ ഒരു സംഘം ഓതേഴ്സ് ആണെങ്കിൽ എഡിറ്ററാണ് എടുക്കുക. ഇപ്പോൾ ചില കവിതകളിലെ കഥകളെല്ലാം ഉള്ള വലിയ സമ്പൂർണ്ണമൊക്കെ ഉണ്ടാവും. ഒരാളെ സമ്പൂർണ്ണമല്ല, പല ആൾക്കാർ എഴുതിയ കവിതകൾ, ഓരോ പേജ് എടുക്കുമ്പോൾ ഓരോ കവിത. അപ്പോൾ നമ്മൾ അതായിരിക്കും കൊടുക്കുക. അത് എഡിറ്റ് ചെയ്ത് ആക്കാന്ന് അതിൻ്റെ അതോറിറ്റി, എഡിറ്റർക്കാണ് അതിൻ്റെ പ്രാധാന്യം. പിന്നെ നമ്മൾ ടൈറ്റിൽ പേജ് പറഞ്ഞു, ഇതിൻ്റെ ബാക്കിൽ തന്നെ നോക്കി ചെയ്യണം. ഇപ്പോൾ ഉദാഹരണം ഞാൻ പറയലുണ്ട്, കേരള മാറുന്ന സംസ്കാരം എന്നുള്ളൊരു ബുക്ക് PK ബൈജു എന്ന് പറഞ്ഞ ഒരു ഓതറാണെങ്കിൽ, അപ്പോൾ നമ്മളിപ്പോൾ പേര് ഇപ്പോൾ മലയാളത്തിൽ കണ്ടിട്ട് അപ്പോൾ BAI അല്ലെ BYJ ആണെങ്കിൽ 2ലും വരാമല്ലോ. അപ്പോൾ ആ ഓതർ എന്താണോ ഈ ഓതറെ ഇതിൽ പ്രിസ്ക്രിപ്ഷൻ കൊടുത്തത് എന്താ ആ രീതിയിൽ വേണം. ഇപ്പോൾ അവിടെ പോയാലായിരിക്കും ചിലപ്പോൾ BAI ആണ്. അപ്പോൾ അതുപോലെ ടൈറ്റിലും അങ്ങനെ തന്നെ. പിന്നെ ടൈറ്റിൽ നോക്കേണ്ട കാര്യം പറഞ്ഞു, പ്രൊപ്പോസിഷൻ വേർഡെല്ലാം മാറ്റി നിർത്തണം, അതൊക്കെ മാറ്റിയിട്ടാണ് ചെയ്യണം. ഇപ്പോൾ ബുക്ക് നമ്പറായി. ഇനി അടുത്തത് സ്റ്റോക്ക് നമ്പറാണ്. സ്റ്റോക്ക് നമ്പർ പറയേണ്ടല്ലോ, നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സെഷൻ നമ്പർ, നമ്മളെ ലൈബ്രറിയിൽ വരുന്ന പുസ്തകങ്ങളുടെ കണ്ടിന്യൂസ് ആയിട്ടുള്ള നമ്പർ. അപ്പോൾ കോൾ നമ്പറിൽ ആദ്യം വർഗീകരണ നമ്പർ, പിന്നെ ബുക്ക് നമ്പർ, പിന്നെ സ്റ്റോക്ക് നമ്പർ. ബുക്ക് നമ്പർ എന്ന് പറഞ്ഞാൽ നമ്മളെ ഓതർ ആദ്യത്തെ 3 ലെറ്റർ പ്ലസ് ടൈറ്റിലിൻ്റെ ഫസ്റ്റ് ലെറ്റർ, ഇതാണുള്ളത്. ഇനി അടുത്ത ക്ലാസ് നമുക്ക് നാളെ ഇതിന് തീർക്കാം. കാറ്റലോഗ് എന്താണെന്നും ഇതിൻ്റെ ഒരു റിവിഷനുമായിട്ട്. ഇപ്പോൾ നിങ്ങൾ ഇന്ന് മാക്സിമം ഈ ക്ലാസ്സിൻ്റെ ഈ നമ്പേഴ്സ് ഒന്ന് നോക്കുക, പിന്നെ നിങ്ങളെ ബുക്കൊന്ന് നോക്കുക. എന്നിട്ട് നമുക്ക് നാളത്തെ ക്ലാസ്സും കൂടി കഴിഞ്ഞിട്ട് നമ്മുടെ സംശയങ്ങൾ ചോദിക്കാം അല്ലേ. ഓക്കെ, നാളെ കാണാം.